ഫ്രണ്ട്സിന് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ചിന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് അതിലേക്ക് പോകാം. അതിന് മുമ്പ് നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് അറിയാം. മുളക് പൊടി, നെയ്യ്, ഉപ്പ്, സവാള. സവാള ഞാൻ എടുത്തിട്ടുള്ള ഒരു സവാളയുടെ പകുതി നല്ല കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. തക്കാളിയും അതേപോലെ തക്കാളിയുടെ പകുതി നല്ല പീസായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, കുഞ്ഞു പീസ്. മുളക് ഞാൻ ഒരു മുളക് കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നമ്മുടെ ബ്രെഡ്. നമുക്കിനി അതിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഒരു ബൗൾ എടുത്ത് വെക്കാം. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇനി നല്ലവണ്ണം കൈയിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. കൈയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല നമ്മുടെ ഈ കൂട്ടൊക്കെ നല്ലവണ്ണം പിടിച്ച് കിട്ടും. സ്പൂണിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് ചിലപ്പോൾ ഇതെല്ലാം മിക്സ് ആക്കിയിട്ടില്ല നല്ലവണ്ണം. നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ബ്രെഡ് എടുക്കാം. ഈ ബ്രെഡിലേക്ക് നമുക്ക് നമ്മുടെ ഈ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആ പാനിലേക്ക് സ്റ്റൗ വെക്കാം. സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി അതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ ബ്രെഡ് എടുത്ത് അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് മുറിച്ചെടുക്കാം.
സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്